നമുക്കറിയാം പല വിധത്തിലുള്ള രോഗങ്ങൾ വായിലെ പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. നമ്മളുടെ വായും പല്ലും വൃത്തിയുള്ളതും ശുദ്ധമായും ഇരുന്നാൽ ഒട്ടുമിക്ക രോഗങ്ങളെയും നമുക്ക് ചെറുത്ത് നിൽക്കാൻ കഴിയും. ഇന്ന് നമുക്ക് കുറച്ച് ദന്ത സംരക്ഷണവും ദന്ത സൗന്ദര്യത്തിനും ഉള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. കുട്ടികൾക്ക് സൗന്ദര്യം ഉണ്ടാകുന്നതിനായി ആര്യവേപ്പിൻ്റെ ഇളം കമ്പ് ഒടിച്ചെടുത്ത് അതിൻ്റെ ഒരറ്റം തല്ലി ചതച്ച് ബ്രഷ് പോലെയാക്കി നിത്യേന രാവിലെ പല്ല് തേച്ചാൽ പല്ലിന് നല്ല നിറം ലഭിക്കുകയും ഇത് വായുനാറ്റം അകറ്റാനും സഹായിക്കുന്നതുമാണ്. അതുപോലെ തന്നെ പല്ലിന് നല്ല നിറവും വെളുപ്പും തിളക്കവും ആരോഗ്യമുള്ള പല്ലുകൾ ആയിരിക്കുന്നതിനും അല്പം ഉമിക്കരി പൊടിച്ച് അരിച്ചെടുത്ത് അതിൽ ഒരുനുള്ള ഉപ്പും പൊടിച്ച് ചേർക്കുക. ഈ പൊടി തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ടെടുത്ത് മോണയുടെ അകത്തും പുറത്തുമായി രണ്ട് വിരലുകളും വരത്തക്ക രീതിയിൽ വിരലുകളിട്ട് അമർത്തി പല്ലുകൾ തേക്കുക. സൗകര്യപ്പെടുകയാണെങ്കിൽ രാവിലെയും രാത്രിയിലും ഇങ്ങനെ പല്ല് തേക്കുക. ഈ ശീലം പതിവാക്കിയാൽ പല്ലിന് നല്ല വെളുപ്പും നിറവും തിളക്കവും ആരോഗ്യവും ഉള്ളതായി തീരുന്നതാണ്. അതുപോലെ തന്നെ കറുത്ത എള്ള് 5 ഗ്രാം കറുത്ത എള്ളെടുത്ത് 1 ഗ്ലാസ് ചൂടുവെള്ളത്തിലിട്ട് വയ്ക്കുക. വെള്ളം ചൂട് ആറുമ്പോൾ അതിലിട്ടിരിക്കുന്ന എള്ളെടുത്ത് നന്നായി അരച്ച് അതേ വെള്ളത്തിൽ തന്നെ കലക്കുക. ഈ ലായനി കൂടെ കൂടെ കവിളിൽ കൊണ്ടാൽ പല്ലിലുള്ള അഴുക്കുകളെല്ലാം പോയി പല്ലിന് നല്ല വെള്ള നിറവും തിളക്കവും ലഭിക്കുന്നതാണ്. അതായത് കറുത്ത എള്ള് 5 ഗ്രാം എടുത്ത് 1 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ 1 ഗ്ലാസ് തിളച്ച വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ഈ വെള്ളം തണുക്കുമ്പോൾ അതിലിട്ടിരിക്കുന്ന എള്ളെടുത്ത് നന്നായി അരച്ച് ആ വെള്ളത്തിൽ തന്നെ കലക്കി ഈ ലായനി കൂടെ കൂടെ കവിളിൽ കൊണ്ടാൽ പല്ലിലുള്ള അഴുക്കുകളെല്ലാം പോയി പല്ലിന് നല്ല വെള്ള നിറവും തിളക്കവും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ പല്ലിൻ്റെ സൗന്ദര്യത്തിന് നല്ലതാണ് ചെറുകടലാടി. ചെറുകടലാടി പച്ചയ്ക്ക് അരച്ചെടുത്ത് അതുകൊണ്ട് പല്ല് തേച്ചാൽ പല്ലിന് നല്ല തിളക്കവും നിറവും ലഭിക്കുന്നതാണ്. മറ്റൊരു ചികിത്സാ രീതി കൂടിയുണ്ട് പല്ലിൻ്റെ സൗന്ദര്യത്തിന്. 1 ചെറുനാരങ്ങ 2 മുറിച്ചെടുത്ത് അതിൻ്റെ 1 കഷ്ണം പിഴിഞ്ഞ് നീരെടുക്കുക. ഈ നീരിൽ 1 നുള്ള് ഉപ്പും 1 നുള്ള് സോഡിയം കാർബണേറ്റും ചേർത്ത് ഇളക്കി കുഴമ്പ് പാകത്തിലാക്കിയെടുത്ത് പല്ല് തേക്കുകയാണെങ്കിൽ പല്ലിന് നല്ല നിറവും തിളക്കവും വെണ്മയും ലഭിക്കുന്നതാണ്. 1 ചെറുനാരങ്ങ 2 മുറിച്ചെടുത്ത് അതിൽ 1 കഷ്ണം നാരങ്ങ പിഴിഞ്ഞെടുത്ത് ആ നാരങ്ങ നീരിൽ 1 നുള്ള് ഉപ്പും 1 നുള്ള് സോഡിയം കാർബണേറ്റും ചേർത്ത് ഇളക്കി കുഴമ്പ് പാകത്തിലാക്കിയെടുത്ത് പല്ല് തേക്കുകയാണെങ്കിൽ പല്ലിന് നല്ല വെളുപ്പും നിറവും തിളക്കവും ആരോഗ്യവും ഉള്ളതായി ഭവിക്കുന്നതാണ്. സോഡിയം കാർബണേറ്റ് എന്ന് പറയുമ്പോൾ വാഷിംഗ് സോഡയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പല്ലുവേദനയ്ക്ക് ഇന്ദുപ്പും പഞ്ചസാരയും ഇഞ്ചിനീരും ഒന്നിച്ച് ചൂടാക്കി കവിളിൽ കൊള്ളുക. നീരോടുകൂടിയ പല്ലുവേദന വരെ ശമിക്കുന്നതാണ്. ഇന്ദുപ്പും പഞ്ചസാരയും ഇഞ്ചിനീരും ഒരുമിച്ച് ചൂടാക്കി കവിളിൽ കൊള്ളുകയാണെങ്കിൽ എത്ര നീരോടുകൂടിയ പല്ലുവേദനയും മാറുന്നതാണ്. അതുപോലെ തന്നെ ഉപ്പും കുരുമുളകും ചേർത്ത് പൊടിച്ച് അതുകൊണ്ട് പല്ല് വൃത്തിയാക്കുക. ഉപ്പും കുരുമുളകും കൂടി പൊടിച്ച് ആ പൊടി കൊണ്ട് പല്ല് തേക്കുന്നത് പല്ലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതുകൂടാതെ
വേദനയുള്ള പല്ലിന്റെ ഭാഗത്ത് ഗ്രാമ്പൂ തൈലത്തിൽ മുക്കിയ പഞ്ഞികഷ്ണം വയ്ക്കുന്നതും പല്ലുവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. വേദനയുള്ള പല്ലിന്റെ ഭാഗത്ത് ഗ്രാമ്പൂവിന്റെ തൈലം അല്ലെങ്കിൽ ഗ്രാമ്പൂ തൈലം മുക്കി എടുക്കുന്ന പഞ്ഞി അല്ലെങ്കിൽ ഗ്രാമ്പൂ തൈലത്തിൽ മുക്കിയ പഞ്ഞി വെക്കുന്നത് പല്ലുവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ജാതികയും ഇന്ദുപ്പും കൂടി പൊടിച്ച് അതുകൊണ്ട് പല്ല് തേക്കുക. ജാതികയും ഇന്ദുപ്പും കൂടി പൊടിച്ച് ചേർത്ത് ആ പൊടി കൊണ്ട് പല്ല് തേക്കുന്നത് പല്ലുവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്ന മാർഗമാണ്. അതുപോലെ തന്നെ പേരയുടെ ഇലയിട്ട് വെന്ത വെള്ളം കവിളിൽ കൊള്ളുന്നത് പല്ലുവേദന കുറയുന്നതിന് അല്ലെങ്കിൽ പല്ലുവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതിന് നല്ലതാണ്. പേരയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കവിളിൽ കൊള്ളുന്നത് പല്ലുവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ പല്ലിൻ്റെ സൗന്ദര്യത്തിനും പല്ലുവേദനയ്ക്കും ഒക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.